റഷ്യ യുക്രൈൻ യുദ്ധം മറ്റ് രാജ്യങ്ങൾക്ക് പ്രചോദനമാവുകയാണ്. എന്നാൽ അത് ഒരിക്കലും ഒരു നല്ല രീതിയിലല്ല, പകരം നെഗറ്റീവായാണ് മറ്റ് രാജ്യങ്ങളെ ഈ യുദ്ധം ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഈ യുദ്ധം കാണുമ്പോൾ സ്വരചേർച്ചയില്ലാത്ത മറ്റ് പല രാജ്യങ്ങളും ഈ പാത പിന്തുടരുകയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം ചൈനയും ജപ്പാനും തുർക്കിയും ഉത്തര കൊറിയയുമെല്ലാം തലപൊക്കിയത് അതിനുള്ള ഉദാഹരണങ്ങളാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം തുർക്കിയും സിറിയയും തമ്മിലാണ്. എന്താണ് തുർക്കിയും സിറിയയും തമ്മിലുള്ള പ്രശ്നം? ആരാണ് കുർദുകൾ? എന്തിനാണ് തുർക്കി കുർദുകൾക്കെതിരെ തിരിയുന്നത്? റഷ്യയുടെ ഈ വിഷയത്തിലെ റോൾ എന്താണ്? പുറത്തു വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തുർക്കി അയൽ രാജ്യമായ സിറിയയിൽ ഒരു സൈനിക നടപടിക്ക് ഒരുങ്ങുന്നു. എന്തിന്? ഇതൊരു രാഷ്ട്രീയ ആവശ്യമാണ്. കാരണം വരാനിരിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പാണ്. റജബ് തായിബ് എർദോഗനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഒരാവശ്യമാണ്. പക്ഷേ ഈ കുർദുകളെ പിന്തുണയ്ക്കുന്നത് അമേരിക്കയാണ്. ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ ഈ അമേരിക്ക എന്ത് നിലപാട് സ്വീകരിക്കും? തുർക്കിക്കെതിരെ തിരിയുമോ, അതോ അഫ്ഗാനികളോട് ചെയ്തതുപോലെ ഈ കുർദുകളെയും കൈയൊഴിയുമോ? തുർക്കി ലക്ഷ്യം വെക്കുന്നത് സിറിയയല്ല, പകരം അവിടെയുള്ള കുർദുകളെയാണ്. ആരാണ് ഈ കുർദുകൾ? സിറിയയുടെ നാലിലൊന്ന് പ്രദേശങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഭൂരിഭാഗം എണ്ണപ്പാടങ്ങളുടെയും നിയന്ത്രണമുള്ളവരാണ് ഈ കുർദ് വംശജർ. ഇവർക്കെതിരെ തുർക്കി ആക്രമണത്തിന് ഒരുങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ അത് സിറിയയ്ക്ക് എതിരെ തന്നെയാവുകയാണ്. 8.5 കോടി വരുന്ന തുർക്കി ജനസംഖ്യയുടെ 1520% ന്യൂനപക്ഷമായ കുർദുകൾ. സിറിയൻ അതിർത്തിയോട് ചേർന്ന തുർക്കിയുടെ കിഴക്കൻ തെക്കുകിഴക്കൻ മേഖലകളിലാണ് കുർദുകൾ പ്രധാനമായും ജീവിക്കുന്നത്. പ്രത്യേക രാജ്യം ആവശ്യപ്പെടുന്ന വിഘടനവാദമാണ് ഈ PKK, അതായത് കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടി, ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ് ഈ സംഘടന എന്ന് തുർക്കി പറയുന്നു. സിറിയൻ കുർദിഷുകളുടെ പാർട്ടിയായ ഡെമോക്രാറ്റിക് യൂണിയൻ പാർട്ടി, അതായത് PYD ഭാഗമായി കാണുന്ന മറ്റൊന്നാണ് YPG അല്ലെങ്കിൽ പീപ്പിൾസ് പ്രൊട്ടക്ഷൻ യൂണിറ്റ്. ഇതിന് YPJ എന്നൊരു വനിതാ സംഘവുമുണ്ട്. YPJയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് അമേരിക്കയോടൊപ്പം ചേർന്നപ്പോഴാണ്. സിറിയയിലെങ്ങും ഇസ്ലാമിക് സ്റ്റേറ്റിനെ പരാജയപ്പെടുത്തുന്നത് നിർണായക പങ്കുവഹിച്ച YPG ഉൾപ്പെടെയുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന് ഉണ്ടെന്നാണ് ഒരു റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സിറിയൻ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതിനു ശേഷം 20 ലക്ഷത്തോളം കുർദ് വംശജർ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഒരു സ്വയംഭരണ കൗൺസിലും അവർ രൂപീകരിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ഈ കുർദുകളുടെ ആവശ്യമെന്ന് നോക്കാം. തങ്ങൾക്ക് സ്വാതന്ത്ര്യമല്ല വേണ്ടതെന്നും മറിച്ച് സിറിയയ്ക്കുള്ളിൽ സ്വയംഭരണമാണ് വേണ്ടതെന്നുമാണ് കുർദുകൾ പറയുന്നത്. ഇത് അംഗീകരിക്കാൻ സിറിയ ഒരിക്കലും തയ്യാറല്ല. ഇത് സംബന്ധിച്ച് ചർച്ചകളിൽ തീരുമാനമായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സിറിയയും തുർക്കിയും തമ്മിൽ വളരെ അടുത്ത ഒരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. 2011 ആഭ്യന്തര യുദ്ധവും പിന്നാലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരവാദികൾ നടത്തിയ മുന്നേറ്റങ്ങളും മൂലം തുർക്കി സിറിയ ബന്ധം ഇല്ലാതായി. കുർദുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് തുർക്കി തീരുമാനിച്ചത്. ഇതോടെ റഷ്യയും അമേരിക്കയും ഇടപെട്ടു. അമേരിക്ക തുർക്കിക്ക് ഒരു ഭീഷണി ആയിരുന്നില്ല, പക്ഷേ റഷ്യയെ പിണക്കാൻ തുർക്കിക്ക് സാധിച്ചില്ല. അതിനിടെയാണ് ഒരു ദശകം നീണ്ട അകൽച്ച അവസാനിപ്പിച്ച് December 28 തുർക്കി സിറിയ പ്രതിരോധ മന്ത്രിമാർ റഷ്യൻ പ്രതിരോധ മന്ത്രിയുടെ മധ്യസ്ഥതയിൽ കൂടിക്കാഴ്ച നടത്തിയത്. സിറിയയുടെ വടക്കൻ കിഴക്കൻ പ്രദേശത്താണ് കുർദുകൾ നിയന്ത്രിക്കുന്ന പ്രദേശം. ഇവിടം തുർക്കിയുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെയാണ് തുർക്കിയെ ചൊടിപ്പിക്കുന്നത്. എന്താണ് തുർക്കിയുടെ ആവശ്യം? അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷ മുൻനിർത്തി കുർദുകൾ അതിർത്തിയിൽ നിന്ന് 30 കിലോമീറ്റർ അകത്തേക്ക് പിന്മാറണം എന്നായിരുന്നു തുർക്കി ആവശ്യപ്പെട്ടത്. എന്നാൽ കുർദുകളുടെ സ്വയംഭരണ കൗൺസിൽ ഇത് അംഗീകരിച്ചില്ല. ഇത് തുർക്കിയെ പ്രകോപിപ്പിക്കുന്നുണ്ട്. തുർക്കി തുടക്കം മുതലുള്ള നാറ്റോ അംഗമാണ്. നവംബറിൽ സ്ഫോടനമുണ്ടായ ഇസ്തിക്കാൽ അവന്യൂ തുർക്കിയുടെ യൂറോപ്യൻ ഭാഗത്തുള്ള ഷോപ്പിംഗ് മാർക്കറ്റാണ്. ഈ സ്ഫോടനവും കുർദുകൾക്കെതിരെ സൈനിക നടപടിയിലേക്ക് കടക്കുന്നതിന് തുർക്കി കാരണമായി പറയുന്നുണ്ട്. കുർദ് സംഘടനകളാണ് ഇതിന് പിന്നിലെന്നാണ് തുർക്കി ആരോപിക്കുന്നത്. ഇതെല്ലാമാണ് തുർക്കിയുടെ നടപടിക്ക് പിന്നിലെ കാരണങ്ങൾ. സിറിയയ്ക്ക് അവരുടെ എണ്ണപ്പാടങ്ങളും ഭൂമിയും തിരിച്ചു വേണം. എന്നാൽ ഇത് നൽകാൻ കുർദുകൾ സമ്മതിക്കുന്നില്ല. ഇത് തുടർന്നു പോയാൽ തുർക്കിയുടെ ആക്രമണത്തെ സിറിയയും ചിലപ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കും. അമേരിക്കൻ പിന്തുണ കുർദുകൾക്ക് ആയതുകൊണ്ട് തന്നെ റഷ്യൻ പിന്തുണയും ഉറപ്പിച്ചാണ് തുർക്കി നിൽക്കുന്നത്. ഞാൻ കൃഷ്ണപ്രിയ. കൂടുതൽ വാർത്തകൾക്ക് കേരള കൗമുദി ന്യൂസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.